പൊട്ടിക്കോ പയ്യ ഇത് പറ്റിപ്പോന്നല്ലേ സംഭവം. ഹായ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. എല്ലാവർക്കും സോൾ കപ്പിൾസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് വെച്ചാല് കോമഡി ഒന്നും അല്ല. അപ്പോൾ എല്ലാവരും നമ്മളിത് ചോദിക്കുന്നുണ്ട്, നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന എന്തൊക്കെയാണെന്ന്, ക്യാമറയോ മൊബൈലാണോ അതോ പിന്നെ എഡിറ്റ് ചെയ്യുന്ന എങ്ങനെയാ, സൗണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതെല്ലാം കൂടെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ ചെറിയൊരു അൺബോക്സിങ് വീഡിയോകളുണ്ട്. ഇത് ഞങ്ങളുടെ വീഡിയോയുടെ പുതിയ അതിഥി. അപ്പൊ ഞങ്ങൾക്ക് ഇനിയുള്ള വീഡിയോയിൽ ഇത് നമ്മളെ കൂടെ കാണും അല്ലേ? നമ്മളിപ്പോ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ്. അപ്പൊ ആദ്യം കുറച്ച് ദിവസമായി, അപ്പൊ ഇപ്പോഴാണ് അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയത്. വീഡിയോ ആദ്യമേ ചെയ്തു തുടങ്ങിയതെന്ന് പറയുന്നത് എന്റെ വിവോ V9 അല്ലേ? അതിലായിരുന്നു കിച്ചൺ വീഡിയോ ഒക്കെ ചെയ്തോണ്ടിരുന്ന ഷേനയുടെ. അതൊക്കെ ഒരു കാലം. അല്ല, അത് വ്ലോഗ് അല്ലല്ലോ, ജസ്റ്റ് വീഡിയോ സൗണ്ട് മാത്രല്ലേ ഉള്ളൂ. പിന്നെ നമ്മൾ അതിനുശേഷം വീഡിയോ കുറച്ച് ആൾക്കാരൊക്കെ ഇഷ്ടപ്പെട്ട് ഇനിയും വീഡിയോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ മൈക്ക് വാങ്ങി. അങ്ങനെ ക്യാൻഡക്കിന്റെ ഒരു മൈക്കാണ് വാങ്ങിയത് കേട്ടോ. നല്ല മൈക്കാണ്, അത്യാവശ്യം വീഡിയോ എടുക്കാൻ പോയി കൊണ്ട് കളഞ്ഞപ്പം അതിന്റെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ചേക്കുക. വേറൊരു മൈക്ക് വാങ്ങണം, പക്ഷെ ഇത് നല്ല മൈക്കായിരുന്നു, നല്ല സൗണ്ടൊക്കെ നല്ല ക്ലിയറിൽ കിട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു ആദ്യമൊക്കെ വീഡിയോ സൗണ്ട് ഇടുന്നത്. പിന്നാണ് നമ്മൾ വ്ലോഗ് ചെയ്യാൻ തുടങ്ങിയത്. വ്ലോഗ് ചെയ്യാൻ അതുമല്ല, നമ്മളിപ്പോ മൈക്ക് യൂസ് ചെയ്തില്ലെങ്കിൽ OnePlus നമ്മളെ OnePlus ആയതുകൊണ്ട് ഭയങ്കര നോയ്സ് ഒക്കെ കയറി, അത് ഭയങ്കര ഡിസ്റ്റർബൻസ്. അപ്പൊ ആദ്യത്തെ വീഡിയോ ഒക്കെ നോക്കി അറിയാൻ പറ്റും, മൈക്കില്ലാതെ നമ്മൾ ചെയ്ത വീഡിയോസ് ഒക്കെ നോയ്സ് ഒക്കെ കാണാം. അങ്ങനെയാണ് നമ്മൾ ബിരിയാണി കഴിച്ചിട്ട് കഴിച്ചത് ഉറക്കം വരുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ OnePlus എടുത്തത്. അല്ല, മൈക്ക് വാങ്ങിയത്. മൈക്ക് വാങ്ങിച്ച പറഞ്ഞല്ലേ? പിന്നെ മൈക്ക് വാങ്ങിച്ച അതിനകത്ത് വോയിസ് ഒക്കെ ഇടുമായിരുന്നു. പിന്നെ വ്ലോഗിലോട്ട് ചെയ്തപ്പോ വ്ലോഗ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് നമ്മൾ OnePlus ഫോൺ എടുക്കുകയും വീഡിയോ എടുത്തു തുടങ്ങുകയും ചെയ്തു. പിന്നെ നമ്മൾ എന്ത് വാങ്ങിയത്? പിന്നെ നമ്മൾ വാങ്ങി OnePlus ഫോൺ എടുത്തിട്ട് നമ്മൾ ഗിംബൽ വാങ്ങി. ഗിംബൽ എടുത്തോണ്ടേ, അത് ഗിംബല് ഞാൻ ഗിഫ്റ്റ് കൊടുത്ത സാധനമാണ്. ഏതിനാണെന്ന് പോലും അറിഞ്ഞു. ബർത്ത്ഡേക്ക് എനിക്ക് ഷെഹന വളരെ വില കൂടിയ വിദഗ്ധമായ ഒരു ഗിഫ്റ്റ് തന്നു. നമ്മളിത് സത്യത്തിൽ ഈ സാധനം നമുക്ക് ആവശ്യമില്ലാത്ത സാധനമാണ്. ഇല്ല, നമ്മൾ പുറത്തോട്ടൊക്കെ പോയി വ്ലോഗ് ചെയ്യുന്ന, അതേപോലെ നമ്മളിപ്പം ട്രാവലിംഗ് വ്ലോഗ് ചെയ്യുമ്പം ഷേക്ക് ആവാതെ എടുക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഇത് യൂസ് ചെയ്യാറില്ല. ഇതിങ്ങനെ എടുത്ത് നമ്മളിങ്ങനെ വെച്ചിട്ട് നമ്മൾ അടച്ച് ഇങ്ങനെ വെക്കത്തേ ഉള്ളൂ. അപ്പൊ ഗിംബൽ നമ്മൾ യൂസ് ചെയ്യാൻ പറ്റാത്തെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഒരു ഫ്ലെക്സിബിൾ അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇക്കാക്ക് ഇത് യൂസ് ചെയ്യാനുള്ള പ്രായോഗിക ബുദ്ധി ഇല്ലാത്തതുകൊണ്ടാണ്. ബുദ്ധിയുള്ള ഒരാൾ എൻ്റെ അടുത്ത് ഇരിപ്പുണ്ടല്ലോ, വാങ്ങി ഗിംബൽ അറിയാലോ. മോസയുടെ ഗിംബലായിരുന്നു, 7000 രൂപയുണ്ടായിരുന്നു വില. വെറുതെ 7000 രൂപ കളഞ്ഞെന്നാണെങ്കിൽ പറയാം. ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്താൽ എന്നെ വേണം അടിക്കാൻ കേട്ടോ. അപ്പം പിന്നെ നമ്മൾ എന്താണ് വാങ്ങിയത്? പിന്നെ നമ്മൾ എന്ത് വാങ്ങിച്ചോ? ഒന്നും വാങ്ങിച്ചില്ല. പിന്നെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ഏതാണ് പലരും ചോദിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന കൈൻ മാസ്റ്ററിൽ ഇട്ട് ഞാൻ വിദഗ്ധമായ എഡിറ്റിങ്ങിലൂടെയാണ് ഈ വീഡിയോ ആദ്യം ഫുൾ പോർഷൻ ഇവള് കട്ട് ചെയ്തൊക്കെ ഇടും. പിന്നെ ഞാൻ വന്ന് അതിൻ്റെ അകത്ത് മ്യൂസിക്കും പിന്നെ എഫക്റ്റും, വളരെ വിദഗ്ധമായ എഫക്റ്റും പൂക്കളും ഒക്കെ വെച്ച് എല്ലാവരും കാണുന്നതാണ്. അപ്പോൾ അതൊക്കെ വെച്ച് കറക്റ്റ് ചെയ്ത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അങ്ങനെയാണ്. പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന അടുത്ത വീഡിയോ ചെയ്തിട്ട് ഇപ്പം 2 ആഴ്ച കഴിഞ്ഞു. ഇപ്പൊ വീഡിയോ എടുക്കാനായിട്ട് വിളിച്ചപ്പം ഒന്നാമത്തെ കാര്യം ഐസ ഇവിടെ ഭയങ്കര കരച്ചിലാണ്. നമ്മൾ വീഡിയോ എടുക്കുക ഇറങ്ങുമ്പം കരച്ചിൽ തുടങ്ങും. അപ്പം അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും അങ്ങനെ സമയം കിട്ടാറില്ല അല്ലേ? ഇന്നിപ്പോ പിടിച്ചു നിർത്തിയോണ്ട് ഇപ്പൊ കിട്ടി. അപ്പം നമുക്ക് അൺബോക്സിങ്ങിലോട്ട് കിടക്കാം. ഓക്കെ. അപ്പം ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നിട്ട് ഇപ്പൊ ദിവസം എത്ര, ഇനി റിട്ടേൺ ചെയ്യാനും പറ്റത്തില്ല. ഒരുപാട് ദിവസമായിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും കയ്യിൽ വെച്ചോണ്ടിരിക്കാം, അല്ലാതെ വേറെ ഓപ്ഷൻ ഒന്നും നമ്മളെ ഇല്ല. അപ്പൊ നമുക്കിത് ഇത് പറ്റിപ്പോന്നല്ലേ സംഭവം? ഇതേ ഉള്ളു. എന്തോ സംഭവം എന്താ നമുക്ക് പൊട്ടിച്ചേർന്ന് നോക്കാം. ഓക്കെ.
സംഭവം ഭയങ്കര പാക്കിംഗ് ഒക്കെയാണ്. അയ്യോ എടുക്കണ്ടുള്ളായിരുന്നു. ഒന്നും എല്ലാവരും കാണുന്നത്. ഇതാണ് സംഭവം. ഫോട്ടോ പ്രോയുടെ ഒരു സംഭവമാണ് കേട്ടോ. സംഭവം പറയുന്നില്ല എന്തോ കാണിക്കുമ്പോൾ മനസ്സിലാവും. ഇതാണ് സാധനം. എല്ലാം മനസ്സിലായ ആർക്കെങ്കിലും ഇത് ബാക്കിൽ കിടന്ന് നല്ല രീതിയിൽ പോകുന്നുണ്ട് കേട്ടോ. അതെ. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള നമ്മൾ മേടിച്ച സാധനം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ. അതായത് നമുക്ക് ഒരുപാട് യൂസ്, അതായത് നമുക്കിപ്പം ബ്ലോഗ് എടി ഒന്ന് എടുത്തോട്ടൊരു വീഡിയോ. അപ്പോൾ അതിനെ കൊണ്ട് മോണ്ടോ. അപ്പോൾ ഇതാണ് സംഭവം. ഇതെന്ന് പറയുന്നത് നമുക്കിപ്പോൾ ബ്ലോഗൊക്കെ ചെയ്യാൻ വേണ്ടി ഭയങ്കര യൂസ്ഫുൾ ആണെന്ന് ഞാനിത് എനിക്ക് യൂട്യൂബിൽ കണ്ടു, അങ്ങനെ വാങ്ങിയതാണ്. ഇതാണ് സംഭവം. കണ്ട ഫോട്ടോ പ്രോയുടെ നല്ല ഇച്ചിരി ക്വാളിറ്റി ഒക്കെ ഉണ്ടില്ല. നല്ല നമുക്കിതിങ്ങനെ വളയ്ക്കുകയും ഒടിക്കുകയും എല്ലാം ചെയ്യാൻ പറ്റും. നമുക്ക് ഏത് ദിശയിലോട്ട് വേണമെങ്കിലും വീഡിയോ എടുക്കാം. ഇത് എന്താണെന്ന് പറഞ്ഞാൽ ഇത് നമ്മളിപ്പോൾ ക്യാമറ എടുത്ത് നമുക്ക് ക്യാമറ ബേസ് ചെയ്തില്ല, ഇങ്ങനെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ക്യാമറയുടെ അകത്ത് വെക്കാം. അതായത് നമുക്ക് ക്യാമറ ഇവിടെ ഇത് നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. നല്ല ബേസ് തന്നെ കൊള്ളാമല്ലോ. കണ്ടോ, ഇത് നമുക്കിങ്ങനെ നല്ല ടൈറ്റായിട്ട് ഫോട്ടോ പ്രോ എന്ന് പറയും. വ്ളോഗ് ചെയ്യുന്ന എല്ലാവർക്കും ഒരുവിധം നല്ല യൂസ്ഫുള്ളായൊരു സംഭവമാണ്. അപ്പോൾ ഇത് എനിക്ക് പിന്നെ ഈ അൺബോക്സിംഗ് ഒന്നും വലിയ പരിചയമില്ല. നമുക്കതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടോ നമുക്കിങ്ങനെ വെച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. ഇത് എവിടെയാ വെക്കേണ്ടുള്ള സാധനമാണ്. ഇതിനിപ്പം എവിടെ നിന്ന് വന്നതാണോ? ഇതെന്ന് പറയുന്നതേ ഇത് ഗോപ്രോ ഒക്കെ വെക്കുമ്പോൾ സെറ്റ് ചെയ്യുന്ന സാധനമാണ്. ഗോപ്രോയിൽ സെറ്റ് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. അത് വിശദമായി ഇതിൻ്റെ അകത്ത് വായിച്ചു. പിന്നെ ഇതൊന്നും അറിയാതെ നിനക്കല്ലേ അൺബോക്സിംഗ് വീഡിയോ. അപ്പോൾ ഇതാണ് സംഭവം. എന്റെ സംശയത്തിന് ഉത്തരം പറയും. സാധാരണ അൺബോക്സിംഗ് ചെയ്യുമ്പോഴേ ഇതിനെ പറ്റിയുള്ള എല്ലാം അറിഞ്ഞിട്ടാണ് ഞാൻ പിടിച്ചു നോക്കട്ടെ. പറയട്ടെ, ഇതിനെപ്പറ്റി അറിയേണ്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇതെന്ന് പറയുന്നത് നമ്മൾ വ്ലോഗ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന എന്തുവാ സാധനമല്ല, ട്രൈപോഡാണ്. നമ്മൾ വ്ലോഗ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ട്രൈപോഡാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ നല്ല രീതിയിൽ ഫ്ലെക്സിബിൾ ആയാണ് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം നമുക്ക് പറയട്ടെ, ഇപ്പം നമുക്ക് ഇതിപ്പം താഴോട്ട്, അതായത് ബേസിൽ ചെയ്യണമെങ്കിൽ താഴോട്ട് വെക്കണമെങ്കിൽ സുഖമായിട്ട് കറക്റ്റ് ചെയ്ത് ഇങ്ങനെ വെക്കാൻ പറ്റും. അതേപോലെ നമുക്കിപ്പം വ്ലോഗ് ചെയ്യാൻ വേണ്ടി ഇപ്പം ഇങ്ങനെയൊക്കെ കറക്റ്റ് എടുക്കണമെങ്കിൽ നമുക്കിങ്ങനെ വെക്കാൻ പറ്റും. അത് എവിടെയൊക്കെ യൂസ്ഫുൾ ആണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം വീഡിയോ ഇത് കഴിയപ്പം. അപ്പം ഇതാണ് സംഭവം അല്ലേ, ഫ്ലെക്സിബിൾ നല്ല ഞാൻ മേടിച്ചത്. അപ്പോൾ നമുക്ക് ആ ബ്ലോഗ് നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റും. അത് എന്ത് പാടാ, അതൊക്കെ യൂസ് ചെയ്യാനൊക്കെ ഭയങ്കര പാടൊക്കെയാണ്. അപ്പം നല്ലൊരു സംഭവമാണ്. പിന്നെ ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് മെയിൻ യൂസ് നമ്മൾ എവിടെ വേണമെങ്കിലും കൊണ്ടുവച്ച് നമുക്കിത് എവിടെയെങ്കിലും കൊണ്ട് വെക്കാൻ പറ്റും. അതെങ്ങനെ ഇത് വെച്ച് നമുക്ക് എങ്ങനെ വീഡിയോ എടുക്കാമെന്നൊക്കെ ഞങ്ങൾ ഡെമോ കാണിച്ചു തരാം. ഓക്കെ, ബാക്കമോ. നമുക്ക് വ്ലോഗ് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് വശത്തോട്ട് ഇപ്പോൾ നമുക്ക് ഇതിങ്ങനെ നമുക്ക് ഫ്ലെക്സിബിളാണ്. നമുക്ക് ഫ്ലെക്സിബിളായിട്ട് വെച്ച് നമുക്ക് നല്ല രീതിയിൽ എടുക്കാൻ പറ്റും. അതേപോലെ റീൽസും വീഡിയോ ഒക്കെ ചെയ്യുന്നവർക്ക് സ്റ്റാൻഡിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഇങ്ങോട്ട് എടുത്തോട്ട് നോക്കാം. അടുത്തോട്ട് കണ്ടുവരും. നമുക്കിതായിട്ട് കണ്ട ഇതിങ്ങനെ എവിടെയെങ്കിലും കൊണ്ടുവച്ചാൽ ഇങ്ങനെ നമുക്ക് കറക്കിയൊക്കെ വെച്ച് നമുക്ക് സുഖമായിട്ട് വീഡിയോ നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റും. കണ്ട ഇങ്ങനെയൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റും സുഖമായിട്ട്. കാണാമല്ലോ. ഇത് നമുക്ക് എവിടെയും ഫ്ലെക്സിബിളായിട്ട്. ഇപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു സ്പേസ് ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ കാണിച്ചത്. ഇനി നമുക്ക് വേറെ സ്ഥലങ്ങളിൽ ഞാൻ വെച്ച് കാണിച്ചു തരാം. ഇത് പെട്ടെന്ന് വെച്ചത് കൊണ്ടാണ് ഇങ്ങനെ അനങ്ങുന്നതൊക്കെ ഷേക്കാവുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ സാവകാശം ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഷേക്കാവില്ല. ഫോട്ടോസൊക്കെ എടുക്കുകയാണെങ്കിലും വീഡിയോസൊക്കെ എടുക്കുകയാണെങ്കിലും നമുക്ക് ഇതൊന്ന് സ്റ്റേബിളായിട്ട് എവിടെയെങ്കിലും നിർത്തണമെങ്കിൽ ഇതാ നമുക്കിതാ ഇപ്പം ഞാൻ കാണിച്ചു തരാം. സ്റ്റേബിളാക്കി നിർത്താം. അടുത്തോട്ടുണ്ടോ നമുക്കിങ്ങനെ ടൈറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചാൽ
അത് അവിടെ ഇരുന്നോളൂ, അനങ്ങത്തില്ല. പിന്നെ നമ്മൾ കയറ് കെട്ടി വലിക്കുന്ന പോലെ കയറ് കെട്ടി, അത് രസമുണ്ട് കാണാൻ, നല്ല ഫ്ലെക്സിബിളാണ്. പിന്നെ നമുക്കിവിടെ നിന്ന് നമുക്ക് വീഡിയോ ചെയ്യാം. ഇനി ഫോട്ടോ വീഡിയോ അവിടെ അപ്പുറത്ത് വശത്ത് നിന്ന് ചെയ്യുന്നവർക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. അതേപോലെ ഇപ്പം തിരിച്ച് വെച്ചെടുക്കണമെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഇങ്ങനെ ഇളക്കിയെടുക്കാം. മുകളിൽ നിന്നൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ ഇവിടെ ഒക്കെ വെച്ച് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരുപാട് രീതിയിൽ നമുക്ക് ഇത് യൂസ്ഫുള്ളാണ്. സംഭവം തിരിച്ച് അതേ പൊസിഷനിൽ കൊണ്ടുവരാനും പറ്റുന്നുണ്ട്. അല്ല, നമ്മൾ വാങ്ങിയ ആ പൊസിഷനിലേക്ക് കിട്ടിയുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ ഇരുന്ന് സംസാരിക്കാം അല്ലേ. അപ്പോൾ എങ്ങനെയുണ്ട് ഷാനായി സംഭവം? വലിയ കുഴപ്പമില്ല, എന്നാലും ഞാൻ വാങ്ങിച്ചതിന്റെ അത്ര റേറ്റില്ല. പിന്നെ അങ്ങനല്ലേ പറയത്തോളൂ. പിന്നെ എന്റെ റേറ്റ് ഒക്കെ എത്രയാണ്? ഇതിന്റെ റേറ്റ് 1300 1400 ആ റേറ്റാൻ്റെ ഉണ്ട്. ഇത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. എൻ്റെ ലിങ്ക്, ഫ്ലിപ്കാർട്ട് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. വ്ലോഗ് ചെയ്യുന്നവർക്ക് നല്ലൊരു യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ അതേപോലെ റീൽസ് വീഡിയോ ചെയ്യാം അല്ലേ. ടിക്ടോക്ക് വീഡിയോസ് ചെയ്യാം, റീൽസ് വീഡിയോ ചെയ്യാം. അങ്ങനെ ഒരുവിധം നല്ല വീഡിയോസൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നശിപ്പിക്കണ്ട. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ ചോദിക്കും. കൈ തരാൻ പറയട്ടെ. ഇപ്പം ഈ ഒരു ഇത് ട്രൈപോഡ് വാങ്ങിച്ചിട്ടേ ഇതിന്റെ ഒക്കെ നല്ലൊരു ഫീച്ചർ പറഞ്ഞില്ലല്ലേ? ഇതിന്റെ ഫീച്ചറല്ലേ ഇപ്പൊ പറഞ്ഞോണ്ടിരുന്നത് ഇത്ര നേരമായിട്ട്. ഇതെന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ പുറത്തൊക്കെ പോയി വ്ലോഗ് ചെയ്യാൻ വളരെ യൂസ്ഫുൾ ആയ ഒരു സംഭവമാണ്. അയ്യോ, അത് എല്ലാവർക്കും അറിയാം. പിന്നെ ഞാനിത് മെയിനായിട്ടും വാങ്ങി എന്തെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഇങ്ങനെ ഫ്ലെക്സിബിൾ ആക്കിയൊക്കെ വെച്ചെടുക്കാൻ പറ്റും. അതേപോലെ ഇച്ചിരി ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നി. ഞാൻ യൂട്യൂബിൽ കുറേ നോക്കി, കുറേ പേര് ഇതിനെക്കുറിച്ചൊക്കെ കുറേ പേരൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിലെ ലിങ്ക് ഇതിന്റെ താഴെ വെക്കാം. അപ്പൊ എല്ലാരും കയറി അതിൽ കയറി നോക്കിയാൽ മതി. ഇക്ക പറയുന്ന ഒന്നും വിശ്വസിക്കരുത്. ഈ അൺബോക്സിംഗ് ഒന്നും ചെയ്ത് നമുക്ക് പരിചയമില്ലാത്ത ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ ഇനിയും നല്ല സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ എന്ത് സാധനങ്ങൾ മേടിക്കാനാ വാങ്ങിച്ചിരിക്കും അൺബോക്സ് ആയിട്ട്. അപ്പം നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി ഇനി ഇങ്ങനെ ഒരു സംഭവം കൂടെ കാണും. അതേപോലെ തന്നെ വീഡിയോ അപ്പം നമ്മളെ വീഡിയോ ചെയ്യുന്നത് ഇപ്പോൾ ഏകദേശം ഐഡിയ കിട്ടി കാണുമല്ലോ നമ്മൾ എങ്ങനെയാണ് വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ബോറായിട്ടൊക്കെ തോന്നാന്നല്ലാതെ സത്യമാണല്ലേ? ബോറില്ലാതെ വീഡിയോ അത് ശരിയാണ്. പിന്നെ ഇതിന്റെ മാത്രം ഫീച്ചേഴ്സ് പറഞ്ഞുകൊണ്ടിരുന്നാലും നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല. ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല, അത് വേറെ കാര്യം. ഞങ്ങൾ എന്തോ പറഞ്ഞാൽ ഇനിയിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ അറിയാം ഞങ്ങൾ എന്തൊക്കെ അതിനകത്ത് പറഞ്ഞ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഇനി എവിടെയൊക്കെ കട്ട് ചെയ്യണം, എവിടെയൊക്കെ ഇടണം എന്നൊക്കെ ഇനിയിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. പിന്നെ അപ്പം എല്ലാവരും വീഡിയോ ചെയ്യുന്ന എല്ലാവരും ഫോട്ടോ പ്രോയുടെ ഈ എന്താ അവർക്ക് പ്രൊമോഷൻ കൊടുക്കുന്ന പിന്നെ ഈ കമ്പനി ഏതാന്ന് അറിഞ്ഞാലല്ലേ അവർക്ക് വാങ്ങാൻ പറ്റുമോ. വാങ്ങുന്നത് ഒരുപാട് റീൽസ് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് മെയിനായിട്ട് റീൽസ് വീഡിയോ എന്താണെന്നറിയാവോ, ഇത് പുഴുവിനെ പോലെ ഫ്ലെക്സിബിൾ ആക്കാം. അപ്പൊ റീൽസ് വീഡിയോ ചെയ്യുന്നവർക്ക് ഇത് എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നത് നിങ്ങൾ നേരത്തെ കണ്ടല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും സോൾ കപ്പിൾസ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ ബെല്ലൈക്കൺ അമർത്തണം. പിന്നെന്താണ്, പിന്നെ നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ ഞങ്ങളെ കൂടെ അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.